ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. അപ്പൊ നമുക്ക് അതെങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് ഒരു 2-3 സ്പൂണ് അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് പഞ്ചസാര. ഇനി ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ച് തന്നെ നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറവാണ്, അപ്പൊ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാണ്. നന്നായി കൈ വെച്ച് മിക്സ് ചെയ്യണം, അപ്പോഴേ പഴംപൊരി നന്നായി പൊന്തി വരുള്ളൂ. ഇനി പാത്രം ഒന്ന് ചെരിച്ച് വെച്ച് കൈ വെച്ച് നന്നായി ബീറ്റ് ചെയ്യാം. കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ മാവ് റെഡിയായി. ഇനി ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാനിവിടെ പഴം നീളത്തിൽ അരിഞ്ഞെടുക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഞാനിവിടെ ചെറുതായി നീളത്തിൽ കനം കുറച്ച് പഴം അരിഞ്ഞെടുത്തിക്കണ്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ മാവ് റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അപ്പൊ ഇനി ഇത് അകത്ത് പോയിട്ട് പൊരിച്ചെടുത്ത് തരാം. ഈ പാൻ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ പാൻ നന്നായി ചൂടായി അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചെടുത്തു. ഈ ഓയിൽ നന്നായി തിളച്ച് വരട്ടെ. അപ്പൊ നമ്മുടെ ഓയിൽ ചൂടായി. നമുക്ക് ഇതിൽ നിന്നും ഓരോ പഴം എടുത്ത് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മുക്കി പഴം നന്നായി പഴുത്തിക്കണേ. അതൊക്കെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒന്ന് റെഡി ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് എണ്ണയ്ക്ക് കളർ ചേഞ്ച് ഉണ്ടാവും. അത് ഞാൻ ഇന്നലെ പൊരിച്ച എണ്ണ ബാക്കി ഒഴിച്ചതാണ്. ഇപ്പൊ ലോക്ക്ഡൗൺ ഒക്കെ അല്ല, അപ്പൊ കളയാൻ നിവർത്തിയില്ല. അപ്പൊ അതുകൊണ്ടാണ് എണ്ണയ്ക്ക് ചെറിയൊരു കളർ ചേഞ്ച്. ഇതായതിനു ശേഷം നമുക്ക് കോരിയെടുത്തതായിട്ട് ഒന്നുകൂടെ മുരിഞ്ഞു വരണം. ഇന്നത്തെ വീഡിയോയിൽ എന്നെ കാണുന്നുണ്ടാവും. കാരണം ഇന്നെന്റെ ഹസ്ബൻഡാണ് വീഡിയോ എടുത്തത്. മറ്റേ ഞാൻ സ്വന്തമായിട്ട് തന്നെ വീഡിയോ എടുക്കലാണ്. അപ്പോൾ എന്നെ കാണുന്നില്ല.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടാ. അല്ലെ വീഡിയോസിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണം, എന്നാലേ എനിക്ക് അറിയുള്ളൂ. എന്റെ തെറ്റ് തിരുത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് റെഡിയായി. അപ്പൊ നമുക്കിനി കോരി എടുക്കാം. തീ കുറച്ചിങ്ങനെ നല്ല പഴുത്ത പഴമായ കാരണം നന്നായി എണ്ണ കുടിക്കും. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ബാക്കിയുള്ളതും അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. പഴംപൊരി നന്നായി പൊള്ളച്ച് വന്നിരിക്കണേ. നമ്മൾ കൈയിട്ട് നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊള്ളച്ച് വരും. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി പഴംപൊരി റെഡിയായി. ഇതാ നല്ല ക്രിസ്പിനെസ് ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. സൗണ്ടി പറയും കേക്കല്ലോ. ടേസ്റ്റ് ഉണ്ടാ? അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.